ഈ കുരുവി നല്ല നല്ല പഴങ്ങളൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം എനിക്കും കിട്ടിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ആ പറവ കിളിയെ നോക്കി പറഞ്ഞു. അയ്യോ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ. ഈ തത്തയെ ഒന്ന് നോക്കിക്കേ. ഈ തത്തയ്ക്ക് നേരെ സംസാരിക്കാൻ പോലും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാ സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു തത്തയെ കാണുന്നത്. ഇങ്ങനെയും ലോകത്ത് തത്തകളുണ്ടോ? ചിർക്കോട്ട്, നീ എന്തിനാടാ നോക്കുന്നത്? നിനക്കും ഇതുപോലത്തെ പഴം വേണോ? ആ ശരി, ഇതാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഇതാ. ആ കിളി പഴം വാങ്ങാനായി മുന്നിലേക്ക് വന്നു. പക്ഷെ ആ പറവ പഴം പുറകേക്ക് വലിച്ചു. ആ